ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ മൈ കിറ്റൻസിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഇവിടെ നമുക്ക് ഒരു ചിക്കൻ ചില്ലി ഉണ്ടാക്കാം. എങ്ങനെയാണെന്ന് നോക്കാം. അതിലേക്ക് ഞാൻ കുറച്ച് എടുത്തുള്ളൊരു 1/2 കിലോ കൂടുതൽ ചിക്കൻ എടുത്തു. അതിലേക്ക് ആവശ്യമായി സവാള എടുത്തു, ഇഞ്ചി വെട്ടി വെച്ചു, വെളുത്തുള്ളി, ടൊമാറ്റോ, പച്ചമുളക്, കറിവേപ്പില, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി. ഇനി നമുക്ക് അടുപ്പിലോട്ട് പോകാം. ഞാൻ സ്റ്റൗ കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഞാനിന്ന് മോൻ്റെ വീട്ടിലാണ്, അപ്പോൾ അവിടെ നിന്ന് ചെയ്യാമെന്ന് വിചാരിച്ച്. അതിലേക്ക് നമുക്ക് ആദ്യം കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്കത് കടുക് വറുക്കേണ്ട കാര്യമില്ല കേട്ടോ. ചിക്കനൊന്നും ആരാണ് കടുക് വറുക്കുന്നത്? ആ എണ്ണയിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, അതുപോലെ നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ആദ്യം ഇത്ര ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ഇളക്കാം. ഇത് നമ്മൾ അധികം ഇതാക്കണ്ട. അതിനു മുമ്പ് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഞാനിന്ന് ഇവിടെ ആയതുകൊണ്ട് ഇന്ന് പൊടി ഉപ്പാണ് കേട്ടോ. എൻ്റെ വീട്ടിലാണെങ്കിലാണ് പരളുപ്പ് ഞാൻ കലക്കി വെച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുത്തു കേട്ടോ. നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതിപ്പം ഇതാകാനൊന്നും നിൽക്കേണ്ട കാര്യമില്ല. നമുക്കിതിലോട്ട് ചിക്കൻ എടുത്തിട്ട് കൊടുക്കാം. ഞാൻ വെച്ചിരിക്കുന്ന ചിക്കൻ കണ്ടല്ല, ഇത് നമുക്ക് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് കൊച്ചു പീസായിട്ടാണ് അരിഞ്ഞിരിക്കുന്നത് കേട്ടോ. ഏകദേശം 3/4 കിലോ ഉണ്ട് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്ക് നല്ലതുപോലെ ഇടാമല്ലോ. ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിന് വെന്ത് വരണം. ഇതായതുകൊണ്ട് അധികം വേവില്ലല്ലോ. ഇത് ബ്രോയിലർ ചിക്കൻ അല്ലേ, അതുകൊണ്ട് അധികം വേവില്ല. നമുക്ക് നോക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇത്തിരി മണം ആദ്യമേ വന്നോട്ടെ. നമുക്കിതേ ഒരു പാത്രം വെച്ച് കുറച്ച് നേരത്തേക്ക് അടച്ചു വയ്ക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം, എന്തായെന്ന് നോക്കാം. ഇതേ വേറൊരു വീട്ടിലായതുകൊണ്ട് എനിക്ക് അത്രയ്ക്ക് ശരിയാകുന്നില്ല കാര്യങ്ങൾ. അതാണ്. നമുക്കൊന്ന് ഇളക്കി നോക്കാം. വെന്ത് വരുന്നതേ ഉള്ളൂ. നമുക്കതിലോട്ട് കുറച്ച് കുരുമുളക് പൊടി ഇടണം കേട്ടോ. നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്ത് നമുക്ക് ഇളക്കി കൊടുക്കാം. ചിക്കൻ കുറച്ചും കൂടെ വെന്തിട്ട് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ടൊമാറ്റോ എടുത്തിടാം കേട്ടോ. അതുവരെ നമുക്കൊന്ന് അടച്ചിടാം. ഇവിടെ ഇതിനടയ്ക്കാനുള്ള അടപ്പ് ഞാൻ കണ്ടില്ല, അതുകൊണ്ട് അവരിവിടെ ഇല്ല. അതുകൊണ്ട് ഞാൻ പിന്നെ വേറെ ഒരു അടപ്പെടുത്ത് അടച്ചപ്പോൾ നമുക്ക് ഇത് അടയ്ക്കാം. നമുക്കൊന്ന് നോക്കാം. ആ ചിക്കൻ ഏതായാലും റെഡിയായി വന്നു. കുറച്ച് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്കതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ടൊമാറ്റോ ഇട്ട് കൊടുക്കാം.
വളരെ എളുപ്പമാണ് കേട്ടോ. ചില്ലി ചിക്കൻ വയ്ക്കാൻ വളരെ എളുപ്പമാണ്. നമുക്കിതിന് മല്ലിപ്പൊടി വേണ്ട കേട്ടോ. ഇതിന് ചില്ലി ചിക്കൻ എന്നല്ല പറഞ്ഞത്. അപ്പോൾ ചില്ലി മാത്രം മതി. അപ്പം നമുക്ക് കുറച്ച് മുളക് പൊടി അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ 1/2 കിലോ കൂടുതലല്ലേ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു 2 ടീസ്പൂൺ ഇട്ട് കൊടുത്തു. അത് മാത്രം മതി. നമുക്ക് മറ്റേ മല്ലിപ്പൊടിയുടെ ആവശ്യമില്ല. അതാണ് ചില്ലി ചിക്കൻ എന്ന് പറയുന്നത്. ഇതിന് നമുക്ക് ഒത്തിരി കറി മസാലയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം നല്ല രുചിയാവും. എങ്ങനെ ഇരിക്കുന്നു? ചില്ലി പോലെ ഇരിക്കുന്നുണ്ടോ? ചില്ലി ചിക്കൻ പോലെ. കുറച്ച് നേരം കിടന്നോട്ടെ. നമുക്കിതിനെ ഇളക്കി കൊടുക്കാം. നല്ലപോലെ വെന്തിട്ടുണ്ട്. ഉപ്പൊക്കെ ഉണ്ട്. നമുക്കൊന്ന് സിമ്മിൽ വെച്ച് കൊടുക്കാം. എന്ത് പെട്ടെന്നാണല്ലേ ചില്ലി ചിക്കൻ റെഡിയാകുന്നത്. ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണമെങ്കിൽ ഒന്ന് നോക്കട്ടെ. നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഇത് പെട്ടെന്ന് ശരിയായില്ലേ? ഇപ്പം ആദ്യം ഞാൻ എങ്ങനെയാണ് കുറച്ച് ചിക്കൻ കുറച്ച് ചെറുതായിട്ട് വെട്ടിയെടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ളത് സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, മുളക് പൊടി, മല്ലിപ്പൊടി വേണ്ട, കുരുമുളക് പൊടി, ഉപ്പ്, പിന്നെ കറി മസാല ആവശ്യത്തിന്. ഇത്രയും സാധനങ്ങൾ. ആദ്യം നമ്മൾ കടുകൊന്നും വേണ്ട കേട്ടോ. നമ്മൾ എണ്ണ ഒഴിച്ച് അതിനകത്തേക്ക് സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അങ്ങനെയുള്ള സാധനം, കറിവേപ്പിലൊക്കെ ഇടണം. എന്നിട്ട് നമുക്ക് ചിക്കൻ എടുത്ത് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഒരുപാട് നേരമൊന്നും അത് വാടി വരേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് ഉപ്പ് ഒഴിച്ചിട്ട് ഈ ചിക്കൻ എടുത്ത് അതിലിട്ട് കൊടുക്കാം. ചിക്കൻ വെന്ത് വരാറാകുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ടൊമാറ്റോയും കൂടെ ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമ്മളൊരു 1-2 മിനിറ്റ് കൂടെ കഴിയുമ്പോൾ ബ്രോയിലർ ആകുമ്പോൾ പെട്ടെന്ന് വേകുമല്ലോ. അതിലേക്ക് നമ്മളിത്തിരി മുളക് പൊടിയും ഇട്ട് കൊടുത്ത് കുറച്ച് കുരുമുളക് പൊടിയും ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ നന്നായിട്ട് ചില്ലി ചിക്കൻ വെച്ചെടുക്കാൻ പറ്റും. ഞാനിപ്പോൾ മോൻ്റെ വീട്ടിലായതുകൊണ്ട് എനിക്ക് സൗകര്യത്തിന് അവരിവിടുന്ന് മോൻ ഒന്ന് പുറത്തോട്ട് പോയപ്പോൾ അവരും ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ സൗകര്യത്തിനൊന്ന് എല്ലാം എടുക്കാനൊന്നും പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഇത് അടയ്ക്കാനും പാത്രം ഇല്ലാതായി. കാണും എവിടെയാണെന്ന് നമുക്ക് അറിഞ്ഞുകൂടല്ലോ. അപ്പോൾ നമ്മൾ ഇനി ഇതിലേക്ക് കുറച്ച് കറി മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. കറി മസാല പൊടിയാണ്. വേണമെന്നുള്ളവർക്ക് ഇട്ടാൽ മതി, ഇല്ലാത്തവർക്ക് ഇടണ്ട. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും മനസ്സിലായോ? നന്നായിട്ട് ഒന്നുകൂടെ പറയണോ? നമ്മൾ ചിക്കൻ എടുക്കുക. ചിക്കൻ ഒരു 1/2 കിലോ 3/4 കിലോ ആണെങ്കിൽ ഇതിപ്പോൾ ഏകദേശം അടുത്ത് 1 കിലോ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനാവശ്യമുള്ള സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, ഒരു ടൊമാറ്റോ ഒരു രുചി വരാൻ വേണ്ടിയാണ്. പിന്നെ ഉപ്പ്, മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വയ്ക്കുക. എന്നിട്ട് നമ്മൾ ആദ്യം കടുക് വറുത്തിട്ട് നമ്മുടെ ഇൻഗ്രീഡിയൻസൊക്കെ അതിനകത്തിട്ട് കുറച്ച് പാടുണ്ട്. ഉടൻ തന്നെ ഇത്തിരി ഉപ്പ് ഒഴിച്ചിട്ട് നമ്മൾ ചിക്കൻ പറക്കി ഇട്ട് കൊടുക്കുക. ചിക്കൻ പെട്ടെന്ന് വേവും. ബ്രോയിലർ ആയതുകൊണ്ട് 5 മിനിറ്റ് തന്നെ മതി. അത് വേവും. വെന്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മൾ അതിലേക്ക് ടൊമാറ്റോ ഇടുക. അതിന് ശേഷം നമ്മൾ കുരുമുളക് പൊടിയും ഇടാം. അതിന് ശേഷം നമ്മൾ ഇത്തിരി കറി മസാലയും കൂടെ ഇട്ട് അപ്പോഴത്തേക്കും വെന്ത് വരും. ഞാനിപ്പോൾ ഇടയ്ക്ക് ഞാനൊരു 5 മിനിറ്റ് അടച്ചിട്ടായിരുന്നു. അതാണ് അത് പെട്ടെന്ന് വെന്തതായിട്ട് നമുക്ക് തോന്നിയത്. ഇപ്പോൾ കണ്ടോ, ഇത് നമുക്ക് മല്ലിപ്പൊടി ഇടണ്ട. ഇപ്പം ചില്ലി ചിക്കൻ റെഡിയായി. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണുന്നത് വരെ നന്ദി, നമസ്കാരം. എല്ലാവരും വീഡിയോ കാണണം, എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.